ബേബിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ മൂന്നാമത്തെ എപ്പിസോഡാണ് ഗ്രീൻ അറേബ്യയുടെ. ഇന്ന് പോകുന്നത് പുതിയ ഒരു ഫാമിലേക്കാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം, രാവിലെയുള്ള ഫാമിന്റെ വിവരങ്ങൾ കാണാം. വളരെ മനോഹരമാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. അങ്ങനെ നമ്മൾ ഇന്നത്തെ പോലെ നമ്മുടെ ഡീസൽ പമ്പിൽ വന്ന് ഡീസൽ ഫില്ല് ചെയ്യാനായിട്ട് വന്നു. അങ്ങനെ ഡീസൽ ഫില്ല് ചെയ്യാൻ പോവാണ്. കാരണം ഞങ്ങളിപ്പോൾ നമ്മുടെ നേപ്പാളിയുടെ ഫാമിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ നേപ്പാളി ബായിയാണ്, ചിരിക്കുടുക്കാനാണ് ഞങ്ങൾ വിളിക്കുന്നത്. എപ്പോഴും ചിരിച്ചിരിക്കും ഇവിടെ ആള്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഫാമിൽ ഇപ്പോൾ ഏകദേശം എല്ലാം കാലിയാക്കിയിരിക്കുകയാണ്. കാര്യം ഇവിടെ ഈ മിനിസ്ട്രി ഓഫ് അഗ്രികൾച്ചറിൻ്റെ പുതിയൊരു പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് ഇതെല്ലാം ഇപ്പോൾ ഫാം എല്ലാം കാലിയാക്കിയിരിക്കുകയാണ്. പുതിയ രീതിയിലുള്ള എന്തോ പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇതെല്ലാം കാര്യം. ഇതിനെ നമ്മൾ നേരത്തെ വിളിച്ചിരുന്ന പ്ലൂമേറിയ ഫാം എന്നായിരുന്നു. ഇവിടെ നിറയെ പ്ലൂമേറിയ, പിന്നെ അതേപോലെ തന്നെ ഒരു സൈഡിൽ മുഴുവൻ നാരങ്ങയായിരുന്നു. ഇപ്പോൾ നാരങ്ങയുടെ കുറച്ച് പാട്ടൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ ഇപ്പോൾ എല്ലാം കാലിയാക്കിയിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ കുറച്ച് ചെറിയ ചെടികളൊക്കെ ഇവർ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതും എല്ലാം കാര്യമാക്കാണ്. കാര്യം മിനിസ്ട്രി ഇവിടെ പുതിയ എന്തോ ഒരു പദ്ധതി സ്റ്റാർട്ട് ചെയ്യുകയാണ്, മിനിസ്ട്രി ഓഫ് അഗ്രികൾച്ചർ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നേരത്തെ ജപ്പാനീസ് ഗ്രാസ് ഒക്കെ കൃഷി ചെയ്തിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഒന്നുമില്ല, എല്ലാം കാലിയാക്കി. അപ്പോൾ നേരത്തെ ഇതിന് വേണ്ടി എടുത്തിരുന്നതാണ്, ഒന്നുമില്ല. ഇവിടെ ഈ മിനിസ്ട്രി ഓഫ് എൻവയോൺമെൻറ്റ്, വാട്ടർ ആൻഡ് അഗ്രികൾച്ചർ വളരെ സപ്പോർട്ടാണ് കേട്ടോ. എല്ലാവരും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു, എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു ടീമാണ് മിനിസ്ട്രി. അങ്ങനെ നമ്മൾ അടുത്ത ഫാമിലേക്ക് എത്തിയേക്കാണ്. ഇത് ഒരു ബദാം തോട്ടത്തിനാണ് കേട്ടോ. ബദാം വളരെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഈ സൗദികളെ. അതുകൊണ്ട് ബദാമിന് നല്ല പ്രൈസാണ് ഇവർ വിൽക്കുന്നത്. ബദാം ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു തോട്ടമാണ്. ഇന്ന് നമ്മൾ കുറച്ച് പ്ലാന്റുകൾ ഇവിടെ നിന്ന് സാമ്പിൾ എടുക്കുകയാണ്. ഈ പ്ലാന്റിൻ്റെ പേരെന്തായിരുന്നു? കഫ്മറിയ, ടെക്മറിയാണ് കേട്ടോ. ടെക്മറിയ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ പാമ്പ് പോലെ ഇരുന്നാൽ പോലും അറിയില്ല, ഫുള്ള് കാട് പിടിച്ച് കിടക്കുക കേട്ടോ. ഇത് നീം വേപ്പിൻ്റെ തോട്ടമാണ്. അങ്ങനെ വേപ്പിൻ്റെ ഇലകൾ നല്ല പച്ചയായിട്ട് വരുന്നു. ഈ നീമിനെ സംബന്ധിച്ചൊരു പ്രത്യേകതയുണ്ട്. അതായത് ഈ തണുപ്പ് സമയത്ത് ഇതിൻ്റെ ഇല മുഴുവൻ മഞ്ഞ കളറായിട്ട് മാറും. പിന്നെ അതിന് ശേഷം അത് പച്ചയായിട്ട് വരുന്നൊരു സമയമാണ്. ഇപ്പോൾ ഇത് പച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ് ഈ ഇലകളൊക്കെ. ഇവിടെ വീടുകളിൽ മിക്ക സ്ഥലത്തും ഷെയ്ഡിനായിട്ട് വെക്കുന്ന ഒരു പ്ലാന്റാണ് നീം. അതുകൂടാതെ കമ്പനികളിലൊക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു തോട്ടമാണ് ഈ കാണുന്നത്. കാട് പിടിച്ചൊരു അന്തരീക്ഷമാണ് ഇവിടെ കേട്ടോ. നമ്മുടെ നാട്ടിലെ കാവുകളൊക്കെ ഇല്ലേ, അതിലോട്ടൊക്കെ പോകുന്നൊരു പ്രതീതി ഇവിടെ. ഈ കൊണാക്കർപ്പസ് എന്നറിയപ്പെടുന്നൊരു പ്ലാന്റാണ്. വളരെ ഇതിൻ്റെ വേരുകൾ, ഇതിന് വെള്ളമൊന്നും വേണ്ട ആവശ്യമില്ല. ആ വേരിറങ്ങി ചെന്ന് വെള്ളം വലിച്ചെടുത്ത് കഴിയുന്ന ഒരു പ്ലാന്റാണ് കൊണാക്കർപ്പസ്. ഇത് ചിലവർക്ക് അലർജിയാണ് ഇതിൻ്റെ ഇല. ഒരു കാടിൻ്റെ പ്രതീതി ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ. നമുക്കുള്ള പ്ലാന്റൊക്കെ ഇവർ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 60 പ്ലാന്റോളം നമുക്ക് ആവശ്യമുണ്ട്. അതിൻ്റെ വർക്കോടെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് നമുക്കിവിടെ ചുറ്റുമുള്ള വിവരങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇത് ഫിക്കസ് നിറ്റിഡ അല്ലെങ്കിൽ ഫിക്കസ് പാണ്ട എന്നൊക്കെ പറയുന്ന ഒരു പ്ലാന്റാണ്. പക്ഷേ ഇതിനധികം വളർച്ചയില്ല, മുരടിച്ച് നിൽക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വെള്ളം കുറച്ച് സാൾട്ടി വെള്ളമാണെന്ന് തോന്നുന്നു മറ്റുള്ള ഫാമിനെ അപേക്ഷിച്ച്. അതുകൊണ്ടായിരിക്കാം ഇത് ഇത്രയും മുരടിച്ച് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇത് നല്ല ഗ്രോത്തായിട്ട് വരേണ്ട പ്ലാന്റാണ്. നമ്മുടെ വണ്ടി പ്ലാന്റ് എടുക്കാനായിട്ട് റിവേഴ്സ് എടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പ്ലാന്റ് ലോഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ വണ്ടിയിലോട്ടുള്ള ലോഡിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തു ഇവിടെ. നമ്മളപ്പോൾ ഇവിടെ അടുത്ത ചെമ്പരത്തി തോട്ടം, ചെമ്പരത്തി പൂവൊക്കെ ഇട്ട് വരികയാണെന്ന് തോന്നുന്നു. അതെ, ഇത് ചുമല ചെമ്പരത്തി കേട്ടോ ധനശങ്കു. ചുമല ചെമ്പരത്തിയാണ്. പക്ഷേ ഇത് നല്ല ചെമ്പരത്തിയാണ്. കാര്യം ഈ ചെമ്പരത്തിക്ക്, അതായത് ഹെബിസ്കസ് എന്നാണ് പറയുന്നത്, ഇതിനൊരു പ്രത്യേക പ്രശ്നമുണ്ട് ഇവിടെ. അതായത് വെള്ള ഒരു ഫംഗസ് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് അതില്ല. ഇത് വളരെ നീറ്റായിട്ട് നിൽക്കുന്ന ഹെബിസ്കസാണ്. ഇതും നമുക്ക് ആവശ്യമാണ്. നല്ല അടിപൊളി ചെമ്പരത്തിയാണ്. ചെമ്പരത്തി ഇവിടെ നോക്കാം. ഇന്ന് ചെടികൾ സെലക്ട് ചെയ്യാൻ പോയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. കിളികൾ ഇതാ മുട്ടയിട്ട് വെച്ചിരിക്കും. ഇത് ചെറിയ കിളികളുടെ മുട്ടയാന്ന് തോന്നുന്നു. 2 മുട്ടയുണ്ട് അതിൽ.
ഇത് കന്നായിൻ്റിക്കയാണ്. നല്ല പൂക്കളുണ്ടാകും. ചുവപ്പും മഞ്ഞയും കലർന്ന പൂവുള്ള ഒരു ഇനമാണിത്. ഏകദേശം നമ്മളൊരു 300 പീസോളം നമ്മുടെ ഈ തോട്ടത്തിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. തീരാറായി. 300 പീസ് വെച്ചത് ഏകദേശം അത് ഇരട്ടിച്ചു. 600 പീസോളമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. 600 ഡപ്പകളിലാക്കി സെപ്പറേറ്റ് വെച്ചിരിക്കുകയാണ്. ഇന്നിതിൻ്റെ വിളവെടുപ്പാണ്. അധികം പേര് താഴോട്ട് പോയിട്ടില്ലെങ്കിലും ചെറുതായിട്ട്. പക്ഷെ ഇത് വെച്ച് കഴിഞ്ഞാലും പച്ചയായിട്ട് വരെ നിൽക്കും, ഉണങ്ങിപ്പോവില്ല. നല്ലൊരു പ്ലാന്റാണ് കന്നായിൻ്റിക്ക. വളരെ പെട്ടെന്ന് നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റിൽ പിടിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ മാസം ഇതിൻ്റെ പൂക്കളുടെ മാസമാണ്. ഏകദേശം ഒരു 10 ദിവസത്തിന് ശേഷം ഇതിൻ്റെ ഫ്ലവറിങ് സ്റ്റാർട്ടാവും. ഇത് പച്ച കളറിലുള്ളതാണ്. ഇതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു സെഷൻ കൂടെ ഉണ്ട്. ഇതിൻ്റെ തന്നെ ഒരു റെഡ് കളറിലുള്ളത് നമുക്കത് അടുത്തതായിട്ട് കാണാം. ഈ തുളസി എന്ന് പറഞ്ഞൊരു പ്രത്യേകത തന്നെ കേട്ടോ. നല്ല മണവും കണ്ടില്ലേ, അതിൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ തന്നെ വളരെ ഊഷ്മളതയാണ്. നമ്മുടെ ഒരു തുളസി തോട്ടമാണ്. ഏകദേശം വിളവെടുപ്പ് കഴിയാറായി. ഏകദേശം മെച്ചുവേർഡായിട്ടുള്ള നല്ല തുളസി തൈകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചിലതിൽ ഓൾറെഡി കായും വന്നിട്ടുണ്ട്. അത് ഉപയോഗിച്ചിന് വീണ്ടും ആ പൂവിനകത്തിൽ നിന്ന് കായെടുത്ത് വിതറിക്കഴിഞ്ഞാൽ പുതിയ തുളസികൾ നമുക്ക് പ്രൊഡക്ഷൻ ചെയ്യാം. പിന്നെ ബദാമാണ്. ബദാമിനെ കുറിച്ച് പറയേണ്ടതില്ലല്ലോ. നല്ല ബദാം ഉണ്ടാകുന്ന പ്ലാന്റാണ്. അതിൻ്റെ ചെറിയ തൈകളാണിത്. ഇതിൻ്റെ ഒരു 3-4 തോട്ടങ്ങളുണ്ട്. ഈ ഒരു സെക്ഷനിൽ ചെറിയ ബദാമാണ്. ഇത് നമ്മുടെ അക്കേഷ്യ, അതായത് കാഷ്യ ഫിഷുള എന്ന് പറയും. യെല്ലോ കളർ ഫ്ലവറാണ്. അതിൻ്റെ ഒരു തോട്ടമാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. എല്ലാം വിളവെടുപ്പാറായിട്ട് നിൽക്കുകയാണ്. ഏകദേശം ഒരു 500ഓളം പീസ് ഈ ഒരു സെക്ഷനിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞു. നല്ലൊരു പ്ലാന്റാണ്. നല്ല ഫ്ലവറിങ് ആണ് കാണാൻ. നാട്ടിലെ കണിക്കൊന്ന പോലൊക്കെ ഇരിക്കും ഏകദേശം. ഡിലോണിക്സ് റിഗിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. നല്ല പുളിയില പോലിരിക്കും ഇല കണ്ടു കഴിഞ്ഞാൽ. അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടാവും. മുകളിൽ നല്ല വെയിലിനൊക്കെ സുഖം പകരാനുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ പൂക്കളുടെ കളറ് റെഡ് കളറാണ്. നല്ല ചുവപ്പ് കളറിൽ നല്ല രീതിയിൽ നിൽക്കും. യൂറോപ്യൻ രാജ്യങ്ങളിൽ കൂടുതലായിട്ട് കണ്ടപ്പെടുന്ന പ്ലാന്റാണ്. എല്ലാം മെച്ചുവറായിട്ട് നിൽക്കുകയാണ്. വലിയ പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 500ഓളം പ്ലാന്റുകൾ നമ്മുടെ ഫാമിൽ ഇപ്പോൾ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഡിലോണിക്സ് റിഗിയ ദമാമിൻ്റെ വലിയൊരു പ്ലാന്റാണ്. അത് റെഡിയായിട്ട് ബദാം റെഡിയായിട്ട് നിൽക്കുകയാണ്. നല്ലൊരു മരമായിട്ടുണ്ട്. നല്ല തണൽ നൽകി നല്ല ഉന്മേഷപരമായിട്ട് നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ കുറച്ച് വള്ളികളൊക്കെ ഉണങ്ങി നിൽപ്പുണ്ടെങ്കിലും നല്ലൊരു തണൽ തരുന്ന പ്ലാന്റും കൂടാണ്. ബദാമൊക്കെ കായ്ച്ച് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നേരെ വീട്ടിൽ പോയി ഫ്രഷായിട്ട് നേരെ ഓഫീസിൽ പോകണം.